നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമാ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് മമ്മൂട്ടി ആരാധകർക്കുള്ള ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ വൺ എന്ന് പറയുന്ന സിനിമയുടെ ഭാഗത്ത് നിന്നൊരു വലിയൊരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് ഇന്ന് അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് 11:11 AM അനൗൺസ്മെന്റ് ഉണ്ടാവുമെന്നാണ് അവർ ഇന്നലെ പുറത്തിറക്കിയ വാർത്തയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നുണ്ടെങ്കിലും 11:00 വാർത്ത ഫേസ്ബുക്ക് പേജിൽ, അവരുടെ വൺ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ ഒഫീഷ്യൽ പേജിൽ 11:00 പുറത്തു വന്നത്. എന്തൊക്കെ തന്നെയായാലും അത് 11 മണിക്കാണ്, അല്ല 11:00 അത് പുറത്തു വന്നത്. എന്നുണ്ടെങ്കിലും ഇത് ഈ ചിത്രം എന്ന് റിലീസ് ചെയ്യും, അല്ലെങ്കിൽ എപ്പോഴാണ് അതിന്റെ റിലീസിംഗ് ഡേറ്റ് എന്നുള്ള കാര്യം ഇന്ന് കാലത്ത് തൊട്ട് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. അതിന്റെ കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ദുബായിലെ കാലത്ത് തന്നെ ചിത്രത്തിന്റെ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ 26 March 26 റിലീസിനെത്തുന്നു എന്നുള്ളൊരു കാര്യം കാലത്ത് തന്നെ ഫാൻസുകാരെല്ലാവരും അറിഞ്ഞതാണ്. എന്നിരുന്നാലും 11:00 തന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള അനൗൺസ്മെന്റ് വന്നു, ഈ March 26 സിനിമ റിലീസിനെത്തും എന്നുള്ള ഒരു റിപ്പോർട്ട്. പക്ഷെ അവിടെയുള്ള രണ്ടു മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. സിനിമയ്ക്കൊരു വലിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തെക്കുറിച്ച് ഞാനും നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വലിയൊരു വിഷയം ഏകദേശം സോൾവ് ആയി എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂർണ്ണമായും സോൾവ് ആയി എന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നില്ല. എന്നിരുന്നാലും റിലീസിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം റിലീസ് കഴിയുമ്പോൾ അവർ സെറ്റിൽ ചെയ്യുമായിരിക്കും. എന്ത് തന്നെയായാലും ആ ഒരു വാർത്ത, അല്ലെങ്കിൽ ആ ഒരു സംഭവം ഡീലായത് ഇന്നലെയാണ് എന്നുള്ളൊരു വാർത്ത കിട്ടിയിരുന്നു. പക്ഷേ അവിടെ അതിനേക്കാൾ വലിയ വേറൊരു വെല്ലുവിളി കൂടി ഈ ചിത്രം ഇപ്പോഴും നേരിടുന്നുണ്ട്. മറ്റേത് സാമ്പത്തികമായിട്ടുള്ള ഇതായിരുന്നു പ്രശ്നമായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വരുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. അത് ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഈ ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം അദ്ദേഹം പറയുന്നത് ഇത് പിണറായി വിജയനെ വെള്ളപൂശാനുള്ള ചിത്രമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. മാത്രമല്ല ഇലക്ഷൻ വന്നിരിക്കുന്ന ഈ ഒരു സമയത്തിൽ ഈ ചിത്രം റിലീസ് ചെയ്താൽ തീർച്ചയായിട്ടും അതൊരു പിണറായി വിജയൻ ചായയുള്ള ഒരു കഥാപാത്രമാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ വലിയ ഒരു അടിയുണ്ടാവുമെന്ന് ഭയന്നിട്ട് തന്നെയായിരിക്കണം ഈ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആ സിനിമയ്ക്ക് സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ടുകൾ എന്തായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു റിയാക്ഷൻ വരാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അത് നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്ത് തന്നെയാലും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 26 ഈ സിനിമ റിലീസിനെത്തും. ഈ 26 എന്ന് പറയുന്ന ഡേറ്റ് തന്നെയാണ് അവർ നേരത്തെയും പ്ലാൻ ചെയ്തിരുന്നത്. ഏകദേശം ഒരു 2 മാസം മുമ്പ് തന്നെ 26 റിലീസ് എത്തും എന്നുള്ളൊരു രീതിയിൽ ഒഫീഷ്യലായിട്ട് തന്നെയുള്ളൊരു അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നതാണ്. പക്ഷേ പിന്നീടുണ്ടായ ആ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമായിരിക്കാം ചിത്രത്തിൻ്റെ റിലീസിങ് 26 എന്നുള്ളൊരു വാക്ക് അവർ പിന്നീട് ഡിലീറ്റ് ചെയ്യുന്നത് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അത് 1 April തള്ളി നീക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പിന്നീട് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം കാര്യങ്ങളും സോൾവ് ആയിട്ടുണ്ട്. അത് 26 തന്നെ റിലീസിനെത്തുമെന്ന് വിശ്വസിക്കാം. കാരണം ഇനി രാഷ്ട്രീയ ഇടപെടലുകൾ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ധാരണയില്ല. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.